ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ സാധാരണ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ വേസ്റ്റ് വെള്ളം ഫ്രിഡ്ജൊക്കെ മാറ്റി സ്ക്രൂ ഒക്കെ അഴിച്ചെടുത്താണ് കളയുന്നത്. അങ്ങനെയല്ലാതെ വളരെ സിമ്പിളായ മെത്തേഡിൽ നമുക്കെങ്ങനെ ഫ്രിഡ്ജിലെ വേസ്റ്റ് വെള്ളം മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിന് വേറെ ചിലവൊന്നുമില്ല, വെറും 10 രൂപ ചിലവ് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നമ്മൾ ഉപയോഗിച്ച് തീർന്നിട്ടുള്ള ഒരു കാലി കുപ്പി വേണം. കാലി കുപ്പിയിൽ ഇതേപോലെ ഒരു ചെറിയൊരു ഹോള് ഇടേണ്ട ആവശ്യമുണ്ട്. കുപ്പിയുടെ അടപ്പിൽ ചെറിയൊരു ഹോൾ ഇടണം. ഹോൾ ഇട്ടതിന് ശേഷം ഇതേപോലെ ഒരു മട്ടോസിൻ്റെ 1 മീറ്റർ 10 രൂപ ഉള്ളൂ. ഈ മട്ടോസ് വാങ്ങിക്കണം. നമുക്ക് ഈ മട്ടോസിനെക്കാട്ടിയും ചെറുതായിരിക്കണം ഇതിൽ ഹോള്, ഇതിൽ കുത്തി ഇറക്കാൻ കണക്കിന്. എന്നിട്ട് മട്ടോസിൻ്റെ ഈ എൻഡ് ചെറുതായിട്ട് ബ്ലേഡ് വെച്ചൊന്ന് കീറി കൊടുക്കണം. അത് ഇതിനകത്തോട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മട്ടോസിനെക്കാട്ടിയും ചെറുതായിരിക്കണം ഈ ഹോള്, എങ്കിലേ ഇതിൽ ടൈറ്റായി ഇറങ്ങി പോകത്തുള്ളൂ. ഈ അടപ്പിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ചെറിയൊരു ഫെവിക്വിക്ക് ഇതിൻ്റെ ചുറ്റും ഒഴിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് ചെറിയ എന്തെങ്കിലും ഹോളോ ഗ്യാപ്പോ അതിനകത്തുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇളകി വരുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഇത് തിരിച്ച് അതേപോലെ അതിലേക്ക് അടച്ചു നോക്കുക. ഇതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എങ്ങനെ വെള്ളം ഊറ്റിയെടുക്കും എന്നുള്ള വീഡിയോ നമുക്ക് നേരിട്ട് കാണാം. ഗായ്സ്, നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള കുപ്പി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എങ്ങനെ വെള്ളം എടുക്കും എന്നുള്ള ടെക്നിക്കാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ പ്ലാസ്റ്റിക് കുപ്പി നമ്മളൊന്ന് ചപ്പിച്ച് പിടിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. ചപ്പിച്ച് പിടിച്ചതിന് ശേഷം ഈ ട്യൂബ് ഫ്രിഡ്ജ് നീക്കാതെ തന്നെ ഫ്രിഡ്ജിനകത്തേക്ക് ഈ വെള്ളം ഉള്ള ഇതിനകത്തേക്ക് വയ്ക്കുക. വച്ചതിന് ശേഷം ഈ നമ്മൾ ചപ്പിച്ച് പിടിച്ചിട്ടുള്ള ഈ കുപ്പി ജസ്റ്റ് ഒന്ന് നൂത്ത് പിടിക്കണം. നൂത്ത് പിടിക്കുമ്പോഴത്തേക്ക് അതിലേക്ക് വെള്ളം വരുന്നത് നിങ്ങൾക്ക് കാണാം. നമുക്ക് ഫ്രിഡ്ജ് നീക്കേണ്ടതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. വേറെ മോട്ടറോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ഇതേപോലെ തന്നെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഈ എയർ റിലീസായി കുപ്പിയിൽ ഫുള്ള് വരുമ്പോൾ ഇതേപോലെ വരും. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് കുപ്പി ചപ്പിച്ച് കൊടുക്കുക. ഈ വെള്ളം മൊത്തം അതിനകത്തോട്ട് പോയതിന് ശേഷം മാത്രമേ ചപ്പിക്കാൻ പാടുള്ളൂ. വീണ്ടും ഒന്ന് ചപ്പിച്ച് കൊടുക്കുക. ചപ്പിച്ചതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിനകത്തോട്ട് ഇടുക. എന്നിട്ട് വീണ്ടും ഈ കുപ്പി റിലീസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ വളരെ സിമ്പിളായ മെത്തേഡിൽ ഫ്രിഡ്ജ് നീക്കാതെ തന്നെ നമുക്ക് കുപ്പിയിലെ വെള്ളം
ഫ്രിഡ്ജിലെ ബാക്കിലെ വേസ്റ്റ് വാട്ടർ നമുക്ക് കുപ്പിയിലേക്ക് ആക്കിയെടുത്ത് കുപ്പിയിൽ നിന്ന് തന്നെ കളയാം എന്നുള്ളതേ ഉള്ളൂ. 1-2 പ്രാവശ്യം എയർ റിലീസ് ആകുമ്പോൾ നമ്മൾ പൊക്കിയിട്ട് വീണ്ടും കുപ്പി പ്രസ് ചെയ്ത് വീണ്ടും അതിനകത്തോട്ട് ഈ ഓസ് അതിനകത്തോട്ട് സെറ്റ് ചെയ്ത് വീണ്ടും നമ്മൾ പ്രസ് ചെയ്തെടുക്കണം എന്നുള്ളതേ ഉള്ളൂ. ഫ്രിഡ്ജ് നീക്കേണ്ടതിൻ്റെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. വീട്ടിലെ ലേഡീസിന് തന്നെ ഒറ്റയ്ക്ക് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.